എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ 100 സബ്സ്ക്രൈബേഴ്സിൽ താഴെയുള്ള ഒരു ചാനലാണ്. ഇതിനങ്ങനെ അധികം കമൻറ്റുകളോ ലൈക്കുകളോ ഒന്നും കിട്ടാറില്ല. അത് ഞാനങ്ങനെ പ്രതീക്ഷിച്ചുമല്ല ഈ വീഡിയോസൊക്കെ ഇടുന്നത്. എനിക്ക് ഞാൻ കണ്ട സിനിമകൾക്ക് ഒരു റിപ്പോസിറ്ററി എന്ന രീതിയിലാണ് ഞാനിതെല്ലാം യൂട്യൂബിൽ ഇടുന്നത്. കുട്ടികളും ഇതിനെ കമൻറ്റ് ചെയ്യുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴും ഒത്തിരി സന്തോഷമുണ്ട്. ഇത് കാണുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ എനിക്ക് ഞാൻ മാർജിൻ കോൾ എന്ന് പറയുന്ന ഒരു സാമ്പത്തികമായ ഒരു സിനിമ, ഫൈനാൻസിനെ ബേസ് ചെയ്തുള്ളൊരു സിനിമ ഞാൻ കാണാനിടയായി. അതിൻ്റെ ഒരു റിവ്യൂ ഇട്ടായിരുന്നു. അതിലൊരു നല്ലൊരു വ്യൂവർ എന്നോട് റിക്വസ്റ്റ് ചെയ്തു ദ ബിഗ് ഷോട്ട് എന്ന സിനിമയുടെ റിവ്യൂ ഒന്ന് ഇടണമെന്ന്. ആ സിനിമയുടെ റിവ്യൂ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇത് 2015 ഇറങ്ങിയ സിനിമയാണ്. അതിൻ്റെ സിനിമയെ പറ്റി പറയുന്നതിന് മുമ്പ് എനിക്ക് പറയേണ്ടത് ലാക്ക് എക്സ്പ്ലോറർ എന്ന പേരുള്ള സബ്സ്ക്രൈബർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് എനിക്ക് നന്ദി പറയാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ യൂട്യൂബ് ബിഗ് ഷോട്ട് എന്ന റിവ്യൂ ആണ് ഇന്ന് യൂട്യൂബിൽ ഞാൻ ഇടുന്നത്. ഈ സിനിമ സാമ്പത്തിക മാന്ദ്യത്തെ പറ്റിയൊരു സിനിമയാണ്. സാമ്പത്തിക മാന്ദ്യം എന്ന് പറഞ്ഞാൽ 2008 നടന്ന ഒരു വളരെ കഠിനമായ ഒരു സാമ്പത്തിക മാന്ദ്യത്തിലൂടെ ലോകം മുഴുവൻ പോയിരുന്നു. ആ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച സിനിമയാണ് ബിഗ് ഷോട്ട്. അപ്പം അതിന് മുൻപ് ഒരു 4 മുൻപ് തൊട്ടുള്ള കഥയാണ് കാണിക്കുന്നത്. ഇത് എസെൻഷ്യലി എന്തുകൊണ്ട് ഈ സാമ്പത്തിക മാന്ദ്യം സംഭവിച്ചു, അതിൻ്റെ മൂല കാരണം എന്തായിരുന്നു, അതുകൊണ്ട് ആർക്കൊക്കെ ലാഭമുണ്ടായി ആർക്കൊക്കെ നഷ്ടമുണ്ടായി, ലാഭമുണ്ടാക്കിയവരുടെ കഥയും കാണിക്കുന്നുണ്ട്, നഷ്ടം വന്നതിനെപ്പറ്റി പരാമർശിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഡെപ്ത്തിലുള്ളൊരു സിനിമയാണ്. നമുക്ക് നല്ലോണം ഫൈനാൻസിനെ പറ്റിയൊക്കെ അറിഞ്ഞാലാണ് ഏറ്റവും നല്ലോണം ഈ സിനിമ ആസ്വദിക്കാൻ കഴിയുക. എനിക്ക് സാമ്പത്തിക ശാസ്ത്രത്തെ പറ്റി അത്ര അറിവുള്ള ഒരാളല്ല, എങ്കിലും എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാനിത് റിവ്യൂ ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇതിൻ്റെ ഒരു കോർ തീം സാമ്പത്തിക ശാസ്ത്രപരമായ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതിനെ പറ്റി ഞാൻ പരാമർശിക്കുന്നതിന് മുമ്പ് ഇത് സിനിമ ആസ് എ മൂവി എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് പറയാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്ത് പ്രധാന വേഷത്തിൽ എത്തുന്നത് ക്രിസ്റ്റ്യൻ ബെയ്ല, സ്റ്റീവ് കാരൽ, റയൻ ഗോസ്ലിംഗ്, ബ്രാഡ് പിറ്റ് ആണ്. 4 അത്യുഗ്രൻ ആക്ടേഴ്സാണ്, ഓൾറെഡി പ്രൂവൻ ആക്ടേഴ്സാണ്. ഇവരുടെ കഴിവൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവൻ 2015 പോലും ഇവരൊക്കെ എന്തുമാത്രം കഴിവുള്ളവരാണെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഈ സിനിമയുടെ നായകൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. ഈ സിനിമയുടെ സ്ക്രിപ്റ്റും ഇതിൻ്റെ ഡയറക്ഷനുമാണ് ഇതിൻ്റെ നായകൻ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആഡം മക്കേ എന്ന പ്രശസ്തനായ ഡയറക്ടറാണ് ഇത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് കഴിവുണ്ട് എന്ന് ഇതിനു മുമ്പ് പല സിനിമകളും എടുത്ത് അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അദർ ഗൈസ് എന്ന സിനിമ, വൈസ് എന്ന സിനിമ, വൈസിനെ വന്ന് ഇത് കഴിഞ്ഞ് വന്ന് ഞാൻ തോന്നുന്നു. ഇപ്പം ഈയിടെ വളരെ റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയ ഡോണ്ട് ലുക്കപ്പ് എന്ന് പറഞ്ഞ സിനിമ, ഇദ്ദേഹം വളരെ ഓസ്കാറൊക്കെ നോമിനേറ്റഡ് ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്, കഴിവുള്ള മനുഷ്യനാണ്. അതുപോലെ ഇത് എഴുതിയേക്കുന്നത് ചാൾസ് റുഡോൾഫും ആഡം മക്കേയും കൂടെ തന്നെയാണ്. അതും വളരെ നല്ല സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, എഡിറ്റിങ്, അത് മൂന്നുമാണ് ഈ സിനിമയുടെ പ്രധാന താരങ്ങൾ. ഈവൻ ദോ ഒരു വലിയ അടിപൊളി സ്റ്റാർ സ്റ്റഡഡ് കാസ്റ്റ് ഇതിനുണ്ട് എങ്കിൽ കൂടി. അപ്പം ഞാൻ പറഞ്ഞ പോലെ സാമ്പത്തിക മാന്ദ്യത്തെ പറ്റി സിനിമയുടെ കഥയെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഇതിനകത്തെ ഓരോരുത്തരുടെയും ആക്ടിങ്ങിൻ്റെ സ്കിൽസിനെ എന്തുമാത്രം എക്സിബിറ്റ് ചെയ്തു എന്നതിനെപ്പറ്റി ഒന്ന് പരാമർശിക്കാം. ക്രിസ്റ്റ്യൻ ബെയ്ലാണ് സത്യം പറഞ്ഞാൽ ഇത് 4 ഏറ്റവും കൂടുതൽ സ്ക്രീൻ ടൈം ഉള്ളതും എനിക്ക് തോന്നിയത്. പിന്നെ അതുപോലെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നതും ക്രിസ്റ്റ്യൻ ബെയ്ലാണ്. ക്രിസ്റ്റ്യൻ ബെയ്ലിൻ്റെ അത്രയും തന്നെയോ ചിലപ്പോൾ ഇച്ചിരി കൂടുതലോ സ്റ്റീവ് കാരലിന് സ്ക്രീൻ ടൈം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റീവ് കാരലും വളരെ നല്ല റോളാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ ഒരു എക്സിക്യൂട്ടീവ് എന്ന നിലയിൽ അദ്ദേഹം വളരെ നല്ലോണം അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ റയൻ ഗോസ്ലിംഗ് ആണ്. ഈ 4 നമ്മൾ പറയുകയാണ് ആരാണ് ഏറ്റവും കുറവ് എന്ന് പറഞ്ഞാൽ റയൻ ഗോസ്ലിംഗ് ആണ്. അതിനർത്ഥം അദ്ദേഹം മോശമായിരുന്നു എന്നല്ല, അത്യുഗ്രൻ പെർഫോമൻസ് ആണ് അദ്ദേഹത്തിൻ്റെതും. പക്ഷേ ബാക്കി 3 ഇത്ര വലിയ വമ്പന്മാർ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാനുള്ളത് ലിമിറ്റഡ് ആണ് എന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ബ്രാഡ് പിറ്റിനാണ് ഏറ്റവും കുറച്ച് സ്ക്രീൻ ടൈം ഇതിലുള്ള ഈ 4. അദ്ദേഹത്തിന് കിട്ടിയ ഭാഗം അദ്ദേഹം ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട്. ബ്രാഡ് പിറ്റ് ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ളൊരു റോളാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു കൺവെൻഷണൽ ആയിട്ടുള്ളൊരു റോളേ അല്ല. ഞാൻ ഈ സിനിമ 2 ബൈ ദി വേ ഇത് കണ്ടത്. ഞാൻ ഇത് പണ്ട് കണ്ടിട്ടുണ്ട്, ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ കണ്ടു. 2 എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. 2 കണ്ടപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുകയും ചെയ്തു. ഈ മെയിൻ കാസ്റ്റ് ഇത്രയുമാണ്. പിന്നെ ജെറമി സ്ട്രോക്ക് എന്ന് പറഞ്ഞൊരു നടൻ ഇതിനകത്തുണ്ട്. അദ്ദേഹം വളരെ ഫേമസ് ഒരു നടനല്ല, സൈഡ് റോളിലാണ് ഇതിൽ. പക്ഷെ ആ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി. പെർഫോമൻസിൽ ബാക്കി സൈഡ് റോളുകളിലും ക്യാരക്ടർ ആക്ടേഴ്സും ആയിട്ടുള്ള എല്ലാവരും ആക്ടേഴ്സും ആക്ട്രസസും എല്ലാം ഉഗ്രനായിട്ട് തന്നെ
ചെയ്തിട്ടുണ്ട്. അതിലൊന്നും നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ആഡം മക്കേയുടെ സിനിമയാണ്. അപ്പോൾ കഴിവുള്ളവരെ തന്നെ അദ്ദേഹം ആക്ടേഴ്സായിട്ട് എടുക്കാറുള്ളൂ. അവരുടെ കഴിവ് പുറത്തു വരാറുമുണ്ട്. പിന്നെ പറയേണ്ടത് ഇതിൻ്റെ മ്യൂസിക്കാണ്. മ്യൂസിക് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സൗണ്ട് ബാക്ക് സ്കോർ ചെയ്തിരിക്കുന്നത് പലയിടത്തും സ്കോറിൻ്റെ ലാക്കാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഈ സൗണ്ട് ഇല്ലാത്ത സന്ദർഭങ്ങൾ വരും, അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്തുമാത്രം ഇമ്പാക്റ്റ്ഫുള്ളാണ് ഇതിൻ്റെ സൗണ്ട് എന്ന്. അപ്പം അങ്ങനത്തെ ഒരു പ്രത്യേക തരത്തിലാണ് ഇതിൻ്റെ സൗണ്ട് ചെയ്തിരിക്കുന്നത്, അതും നല്ലതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ എഡിറ്റിംഗ്, എഡിറ്റിംഗ് അത്യുഗ്രനാണ്. ഇത് ഇച്ചിരി നോൺ ലീനിയർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ മൂന്ന് കഥകൾ ഒരേ സമയത്ത് നടക്കുന്നത് പോലാണ് കാണിച്ചിരിക്കുന്നത്. കഥകൾ മൂന്ന് സമയങ്ങളിൽ ആയിരിക്കാം നടക്കുന്നതെന്നും നമുക്ക് തോന്നത്തില്ല, പക്ഷെ പ്രോപ്പറായിട്ട് വ്യൂവറിനെ കൺഫ്യൂസ് ചെയ്യാതെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള മൂന്ന് കഥകൾ വൃത്തിക്ക് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്ക്രിപ്റ്റ് ഉഗ്രനാണ്, പക്ഷെ ഒരു കാര്യം പറയേണ്ടത് ഫൈനാൻസിനെ പറ്റി യാതൊരു ബോധവും ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് കണ്ടാൽ മനസ്സിലാക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എങ്കിലും ഓവറോൾ സിനിമയുടെ പ്ലോട്ട് മനസ്സിലാവും, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള സിനിമകൾ നല്ലതാണ്. നമ്മളൊരു ഒരു പെരിഫറലായിട്ട് ജസ്റ്റ് ഒരു സ്റ്റോറി എന്ന രീതിയിൽ കണ്ടാലും മനസ്സിലാവും, പക്ഷേ ഇതിനെപ്പറ്റി ആ പർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി നല്ല അറിവുള്ളവരാണെങ്കിൽ ഒത്തിരി എൻജോയ് ചെയ്യാനും പറ്റും. അത് നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്പോർട്സ് മൂവീസ്, നല്ല സ്പോർട്സ് മൂവീസ് എപ്പോഴും അങ്ങനെയാണ്. നമുക്ക് സ്പോർട്സ് ഏതാണ്, ഇപ്പം ബേസ്ബോളിൻ്റെ റൂൾസ് എനിക്കറിയില്ല, പക്ഷേ ബേസ്ബോളിനെ പറ്റിയുള്ള സിനിമകൾ ചിലത് കാണുമ്പോഴും നമുക്ക് ആ ഒരു കോരിത്തെളിപ്പൊക്കെ ഉണ്ടാവും. കാരണം അതിനകത്ത് പ്രോപ്പർ ഇമോഷൻസ് നല്ലോണം കൺവേഡ് ആകുന്നുണ്ട്, ഈവൻ ദ ടെക്നിക്കൽ ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലായില്ല എങ്കിലും. അപ്പം അങ്ങനെയുള്ളൊരു സിനിമയാണ് ഇത്. ഇത്രയാണ് മെയിൻലി പറയാനുള്ളത്. പിന്നെ ഈ സിനിമ പരാമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ 2008 പ്രധാനപ്പെട്ട കാര്യം എന്നല്ല, ഈ സിനിമയുടെ പരാമർശം മൊത്തം 2008 സാമ്പത്തിക മാന്ദ്യത്തെ പറ്റിയാണ്. അപ്പം അതിനകത്ത് പറയുന്നത് നമ്മൾ നല്ല പോലെ ഇതിനകത്ത് ഒരാൾ പോലും ഈ പൈസ നഷ്ടപ്പെട്ട ഒരാളെ ഇതിനകത്ത് കാണിക്കുന്നില്ല. ഇവരെല്ലാവരും ഈ ആ സന്ദർഭത്തിൽ പൈസ ഉണ്ടാക്കിയവരുടെ കഥയാണ് ഈ കാണിക്കുന്നത്. പക്ഷെ പൈസ നഷ്ടപ്പെട്ടവരെ കാണിച്ചില്ലെങ്കിൽ കൂടി എന്തുമാത്രം ആളുകൾ ബുദ്ധിമുട്ടുന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ടി എന്നുള്ളത് നമുക്ക് നല്ലോണം ഫീൽ ചെയ്യും. അത് ആ ഡയറക്ടറിൻ്റെ ഒരു വിൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും, കഷ്ടം തോന്നും, ഇത്രയും ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരുന്നല്ലോ ഈശ്വര അന്നത്തെ കാലത്തുനിന്ന്. ഇന്നും അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്, പക്ഷെ അന്നൊരു ഗ്ലോബൽ സ്കെയിലിൽ ഒരുപാട് പേർക്ക്, 10 മടങ്ങ് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്. പിന്നുള്ളത് ഈ ആ ഒരു കാലഘട്ടത്തിൽ എത്ര പേരുടെ ജോലികൾ പോയി, വീടുകൾ പോയി, അവർ പെരുവഴിയിലായി, അനാഥരായി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ നമുക്ക് നല്ലപോലെ ഫീൽ ചെയ്യും. നമുക്ക് ഭയം തോന്നും, ചിലപ്പം ഇത് നാളെ ആയാലും സംഭവിക്കാമോ എന്ന് തോന്നിപ്പോകും. അപ്പം അത് ഇങ്ങനെയുള്ള ചെറിയ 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 കാര്യങ്ങൾ നമ്മളെ നല്ലോണം ഇമോഷണലി എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഈ പൈസ ഉണ്ടാക്കുന്ന ഈ 4 പേരെ കാണിക്കുമ്പോഴും ആ 4 പേർക്കും അവർ പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളത് ശരിയാണെങ്കിൽ അവർക്കും മനുഷ്യത്വം ഉള്ളവരാണ്. പല സന്ദർഭത്തിലും അവർ ദുഃഖം വരുന്ന സീനൊക്കെ ഉണ്ട് അതിനകത്ത്. പർട്ടിക്കുലർലി സ്റ്റീവ് കാരെൽ വളരെ ഹ്യൂമെയിനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിനും വലിയ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ് ഏറ്റവും കൂടുതൽ ഈ എമ്പതി കാണിക്കുന്നത്. പിന്നെ ഏറ്റവും ഈ എങ്ങനെ ആൾക്കാർ പൈസ ഉണ്ടാക്കി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്, അതും വളരെ നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയുമാണ് സിനിമയെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. ഗംഭീരം സിനിമയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും കാണാൻ, ഫൈനാൻസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് തീർച്ചയായിട്ടും കാണണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നല്ല ആക്ടിങ് പെർഫോമൻസ് കാണാനെങ്കിലും ഇത് കണ്ടിരിക്കണം. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇതിപ്പം ബേസിക്കലി ഒരു ഫൈനാൻഷ്യൽ സിനിമയായതുകൊണ്ട് വലിയ ആക്ഷൻ പാക്ഡ് സിനിമയൊന്നുമല്ല, ത്രില്ലിംഗ് ആണ്, പക്ഷേ ആക്ഷൻ പാക്ഡ് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഇഷ്ടമല്ല, മസാലയൊക്കെ ഇല്ലാത്ത സിനിമകൾ ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്കിത് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും കണ്ടിരിക്കണം. റിവ്യൂ തീർക്കുന്നതിന് മുമ്പ് എനിക്ക് ജസ്റ്റ് ഇതിൻ്റെ ഈ ഫൈനാൻഷ്യൽ ആസ്പെക്റ്റ് ഒന്ന് പറയണമെന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഫൈനാൻഷ്യൽ ഒരു എക്സ്പേർട്ടല്ല, പക്ഷേ എനിക്ക് മനസ്സിലായത് വെച്ച് ഞാൻ പറയാം. ഇപ്പോൾ എസെൻഷ്യലി 2008 ബാങ്കുകൾ ഒരുപാട് വീടുകൾക്ക് ലോൺ കൊടുക്കുന്നുണ്ടായിരുന്നു US. അപ്പോൾ അങ്ങനെ ലോൺ കൊടുക്കുമ്പം വീടും വസ്തുവും നിൽക്കുന്ന പുരയിടങ്ങളുടെ മുകളിൽ 1, 2, 3 ലോണൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ലോണുകൾ അടച്ചു തീർക്കാൻ പറ്റാതെ വന്ന ആൾക്കാർ മറ്റ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് ഇത് അടച്ചു തീർക്കുന്നുണ്ട്. അപ്പം കൂടുതൽ പൈസ ഇൻട്രസ്റ്റ് റേറ്റും എല്ലാം കൂടിക്കൊണ്ടേയിരിക്കും, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നു. അവസാനം ഇവർക്ക് ഇത് അടച്ചു തീർക്കാൻ പറ്റാതെ വന്ന് കഴിഞ്ഞപ്പോൾ ബാങ്കുകളുടെയിലും പൈസയില്ലാതെ ഒരുപാട് പേര് ഡിഫോൾട്ട് ചെയ്തു. അപ്പം മൊത്തത്തിൽ ബാങ്കിങ് ഇൻഡസ്ട്രിയും റീറ്റെയിൽ ഇൻഡസ്ട്രിയും തപ്പേന്ന് താഴെ പോയി. അതാണ് പ്രധാനമായിട്ട് നമ്മൾ മൂല കാരണം എന്ന് പറഞ്ഞാൽ അതായിട്ടാണ് ഈ സിനിമയിൽ കാണിച്ചത്. അങ്ങനെ പോയപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഈ ഇൻഡസ്ട്രി ഒരു ലോകം മുഴുവൻ കീഴടക്കുന്ന രീതിയിലുള്ള ഒരു ഇൻഡസ്ട്രി അല്ല എങ്കിലും ഇതിനെ ബേസ് ചെയ്ത് ബെറ്റിംഗ് ഇൻഡസ്ട്രി ഉണ്ടായിരുന്നു. ഈ ഹൗസിംഗ് ഇൻഡസ്ട്രി പൊങ്ങി തന്നെ നിൽക്കും, ഉയർന്നു തന്നെ നിൽക്കും എന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോയ പല ഇൻഡസ്ട്രികളിലും
അത് ഇതിനേക്കാളും 20-30 വരട്ടി വലിയ ഇൻഡസ്ട്രീസ് ആയിരുന്നു ആ ബെറ്റിംഗ് ഇൻഡസ്ട്രി. അതാണ് നമ്മൾ ഈ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ശരിയാണെങ്കിൽ ഷോർട്ടിങ് ഷോർട്ട് ലോങ് എന്നൊക്കെ പറയുന്ന നമ്മൾ സ്റ്റോക്കിൽ ടേംസ് ഒക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ പുട്ട് കോള് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലുള്ള ഇതിനെ ബേസ് ചെയ്ത് വെച്ചാൽ മെയിൻ സാധനം ആ സ്റ്റോക്ക് എന്ന് പറയുന്നതിനെ ബേസ് ചെയ്ത് കുറേ ഓക്സിലറി ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് പൊതുവേ സാധാരണക്കാരൻ അവെയർ അല്ല, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാകാറില്ല. അതിനെ നല്ലപോലെ മനസ്സിലാക്കി തരുന്ന ഒരു സിനിമയാണിത്. ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കോംപ്ലക്സ് ഫൈനാൻഷ്യൽ കോൺസെപ്റ്റ്സ് ഇതിനകത്ത് പറഞ്ഞു തരുന്നത് ഗസ്റ്റ് റോളിൽ വരുന്ന ചില അടിപൊളി ആക്ടേഴ്സും സെലിബ്രിറ്റീസും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുമാണ്. അത് വളരെ നല്ലതായിട്ടുണ്ട്, അത് പറഞ്ഞു തരുന്ന രീതി വളരെ നല്ലതായിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവുന്നത് പോലെ വ്യക്തമാക്കുന്നുണ്ടത്. അപ്പം ബേസിക്കലി അങ്ങനെ ആ ഒരു ഇൻഡസ്ട്രി ബ്രേക്ക് ഡൗൺ ആയത് കാരണമാണ് ആ ഒരു ഫുൾ മാധ്യമം സംഭവിക്കുന്നത്. ഇതിനെപ്പറ്റി ഫർദർ എനിക്കിത് പറയണമെന്നുണ്ട്, പക്ഷേ വീഡിയോ ഒത്തിരി ലോങ് ആയിപ്പോന്നുണ്ട്, ഞാൻ പറയുന്നില്ല. ഇത് ഒരു ഫൈനാൻഷ്യൽ ചാനലല്ല, ഒരു ജസ്റ്റ് സ്റ്റോറീസിനെ ബേസ് ചെയ്തുള്ളൊരു ചാനലാണ്, റിവ്യൂസും സ്റ്റോറീസും എടുത്തൊരു ചാനലാണ്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ഫർദർ പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ കാണുക. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ മസാല അങ്ങനെയുള്ള സിനിമാധാനങ്ങളൊന്നും ഇല്ലാത്ത സിനിമയാണ്, മാസ് സിനിമ എന്നൊന്നും പറയാൻ പറ്റില്ല, ത്രില്ലിംഗ് സിനിമയാണ്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള സിനിമയായിരിക്കില്ല. പക്ഷെ ബാക്കിയെല്ലാം ആസ് എ ഗുഡ് മൂവി, ദിസ് ഇസ് ഡെഫിനറ്റ്ലി എ റെക്കമെൻഡേഷൻ. ചെക്ക് ഇറ്റ് ഔട്ട്. ഈ റിവ്യൂ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.